C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. ഹോട്ടൽ കുടുംബശ്രീ. പേര് കൊള്ളാം, സർക്കാരിന്റെ ചെലവിൽ പബ്ലിസിറ്റി അല്ലേ. അല്ല, വായിക്കാൻ പത്രമൊന്നുമില്ല ഇവിടെ. ഇങ്ങനത്തെ കോഞ്ഞാട്ട ഹോട്ടലിൽ വരുമ്പോ ഒരു പത്രം മെഴുക്ക് പിടിച്ച് എവിടെയെങ്കിലും കിടക്കേണ്ടതാ. ഈ നക്ഷത്രം കെട്ടിത്തൊക്കെ ഹോട്ടലാണെങ്കിലേ റാക്കിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുമായിരിക്കും. സോറി സർ, ഇതൊരു ചായക്കടയാ, വായനശാലയല്ല. അത് സാറിനെന്താ കഴിക്കാൻ വേണ്ടെന്ന് വെച്ചാ അത് നോക്കായിരുന്നു. കടുപ്പം കൂട്ടിയൊരു ചായ, മധുരം കുറച്ചു മതി. ഷുഗർ ഉള്ളതുകൊണ്ടൊന്നല്ല, അതാ ഈ നരേന്ദ്രന്റെ ഒരു സ്റ്റൈല്. ശ്യാമേ, മധുരം കുറച്ച് കടുപ്പം കൂട്ടിയൊരു ചായ. ശരി, സാറങ്ങോട്ട് ഇരുന്നാട്ടെ. ഏതായാലും സാറ് പറഞ്ഞ പോലെ ഇതൊരു കോഞ്ഞാട്ട ഹോട്ടലാ, നക്ഷത്രമൊന്നും കെട്ടി തൂക്കിയിട്ടുമില്ല. പക്ഷെ ഒറ്റ കാര്യത്തില് സാറിന് ഞാനൊരു ഉറപ്പ് തരാം, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചവരാരും പെടഞ്ഞു വീണ് മരിക്കില്ല. ഇവിടെ ഉള്ളവരുടെ ഭക്ഷണത്തിലും ഇവിടെ ഉള്ളവരുടെ മനസ്സിലും മായം കലർത്തിയിട്ടില്ലാന്ന് സാരം. നിങ്ങളാണോ ഈ ശാരദാമ്മ? കുടുംബശ്രീ ശാരദ. അതെ, അതാ ഇത്രക്കും വീര്യം. ഏതായാലും എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ട്. എന്റെ പേര് നരേന്ദ്രൻ, പെരുവണ്ണാപുരത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ. അടുത്തിടെ നമ്മുടെ പഞ്ചായത്ത് വകി ഒരു ഫംഗ്ഷൻ ഉണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിക്കൊരു യാത്രയപ്പ്. അതിന് 100 പേർക്കുള്ള ഭക്ഷണം വേണം. എന്താ കുടുംബശ്രീ നടക്കോ ഓർഡർ തന്നാ? നടക്കും സർ, ഇവിടെ അമ്പലത്തിലെ ഉത്സവത്തിന് വരെ സദ്യ വിളമ്പുന്നവരാ ഞങ്ങള്. അതുകൊണ്ടാ മുമ്പ് സാറി പേര് കേട്ടതും ഇവിടെ അന്വേഷിച്ചു വന്നതും. സന്തോഷം. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ. ചായക്കത്രേ 10 രൂപ. ഇന്നിപ്പോ തീയതി 23 അല്ലേ, 27 ആണ് ഫംഗ്ഷൻ. അഡ്വാൻസും കൊടുത്ത് ആളെ വിടാം. ശരി. നന്നായിട്ട് അറിയാവുന്ന ആളാണല്ലോ അല്ലേ. ഇവളിവിടുന്ന് കാശടിച്ചു മാറ്റുകയോ എന്തെങ്കിലും കന്നന്തിരിവ് കാണിക്കുകയോ ചെയ്ത അതിന്റെ സകല ഉത്തരവാദിത്വവും നിനക്കായിരിക്കും. ആരാ പ്രതി വിഷ്ണുവിനോട്? വിഷ്ണുവേട്ടൻ എനിക്കൊരു സഹായത്തിന് കൊണ്ടുവന്നതാ. ഓ, അത് ശരി. പ്രീതിയുടെ സഹായത്തിനെന്ന് പറഞ്ഞാ കൊണ്ടുവന്നിരിക്കുന്നതെങ്കിലും അവളുടെ കാര്യം നോക്കിക്കഴിഞ്ഞിട്ട് കസേരയിൽ കാലം നീട്ടിയിരുന്ന് TV കാണാൻ പറ്റില്ല. ഇവിടെയുള്ള ബാക്കി ജോലികളോട് ചെയ്യണം. എന്താ നിന്റെ പേര്? അമ്മു. ആ, നീ പോയൊരു ചായ ഇട്ടുണ്ടോ? വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയാമോ നോക്കട്ടെ. അവിടെയാ കിച്ചൺ. നീ കിച്ചണിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഹലോ. ആ, അതെ. അർജുൻ, താങ്ക് യു.
ഹലോ സാർ, ഞാനിവിടെ വീടിന് പുറത്തുണ്ട്. ഞാനിപ്പോൾ പുറത്തേക്ക് വരാം. ആ ശരി സാർ. വിഷ്ണു ഒരു മിനിറ്റ്. ആരായിട്ടാ കുട്ടി? അതൊക്കെ ഒരു കഥയെ. ആരുമില്ലാത്തൊരു പാവാനാതെ അതിനൊരു അഭയം വേണം മോളെ. പിന്നെ നിനക്കൊരു സഹായം കൂടി ആവുമല്ലോ എന്ന് കരുതി. സാറേ, ആ പീഡന കേസിലെ പ്രതി ഭരണകക്ഷിക്ക് സ്വാധീനമുള്ള നേതാവാണെന്നറിയാലോ. ഇരയ്ക്ക് വേണ്ടി ഹാജരാകുന്നത് സാറാണല്ലോ. സാറൊന്ന് മനസ്സ് വെച്ചാ എത്ര ലക്ഷം വേണമെങ്കിലും നമ്മുടെ നേതാവ് തരും. നടക്കില്ല മോഹൻദാസേ. അല്ലടി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ്, കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഞാൻ സൂക്ഷിച്ചോളാം. ദേ, ഇതാണ് എന്റെ അനിയത്തി പ്രീതി. കൊള്ളാം, നല്ല ഒന്നാം തരം ചായ. അർജുനിട്ട് പുറത്തുണ്ട്, അവിടെയും കൊടുത്തേക്ക് ചായ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.